ഹലോ അസ്സാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ്റെ വീഡിയോ ആയിട്ടാണ്. പിന്നെ അത് മാത്രമല്ല ഇന്ന് റമദാൻ ഒന്നാണല്ലോ, അപ്പോൾ ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ചീസ് സമൂസയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമുക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി സാധനങ്ങളൊക്കെ കൊടുന്നതിന് ശേഷമാണ് ഞാൻ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തു. ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ കുറച്ച് വിനീഗറും വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് പിഴിഞ്ഞിട്ടാണ് കേട്ടോ തുടക്കാറ്. അപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അപ്പോൾ വേറെ നമ്മളൊന്നും സോപ്പ് പൊടിയോ അങ്ങനത്തതൊന്നും യൂസ് ചെയ്തിട്ടോ. ഫ്രിഡ്ജ് തുടക്കുമ്പോൾ കുറച്ച് വിനീഗറും വെള്ളം ഒഴിച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ പിന്നെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഓരോന്നായിട്ട് അടുക്കി വെക്കുകയാണ്. അപ്പോൾ സോസുകളൊക്കെ ഞാൻ ഡോറിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഷീറ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഷീറ്റ്. ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും എടുക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഷീറ്റിലേക്ക് ആവുക. അപ്പോൾ നമ്മളത് എടുത്തിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഷീറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ അടക്കി വെക്കുന്നുണ്ട്. പിന്നെ അത് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണ്. അതുപോലെ പിന്നെ ഇതാ ഞാൻ വെജിറ്റബിൾസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. അങ്ങനെ ഇതാ ഫ്രിഡ്ജ് ഒക്കെ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഞാൻ കടുക്, ഉലുവ, പോലെ ഏലക്ക, പട്ട അങ്ങനത്തതൊക്കെ ഇതിലാണ് കേട്ടോ ഓർഗനൈസ് ചെയ്ത് വെക്കാറ്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പൂ അങ്ങനത്തെ ഐറ്റംസ് ആണെങ്കിലും അതുപോലെ കടുക്, ഉലുവ, പെരിഞ്ജീരകം, നല്ല ജീരകം അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ. അതൊക്കെ നമുക്ക് ഇതിൽ 16 ഇതുണ്ട് കേട്ടോ, ബോട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ എല്ലാം നമുക്ക് അങ്ങനത്തത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൻ്റെ അടുത്ത് ഇപ്പോൾ നമ്മൾ കുക്ക് ചെയ്യണതിൻ്റെ അടുത്തൊക്കെ വെച്ചാൽ നമുക്കിങ്ങനെ ചുറ്റിച്ചിട്ട് ഇങ്ങനെ എന്താ വേണ്ടത് വെച്ചാലൊക്കെ എടുക്കാം കേട്ടോ. ഇതും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം പിന്നെ നമുക്കത് മാത്രമല്ല, ഇനിയിപ്പോൾ പെരിഞ്ജീരകം പൊടിച്ചതായാലും ഉലുവ പൊടിച്ചതായാലും അങ്ങനത്തെ ഐറ്റംസും ഒക്കെ നമുക്കിതിൽ വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ ഇപ്പോൾ ഇത് വാങ്ങിച്ചതിന് ശേഷം ഇതിലാണ് വെക്കാറ്. അപ്പോൾ നമുക്ക് ബിരിയാണി വെക്കുകയാണെങ്കിൽ ഏലക്ക, പട്ട, ഗ്രാമ്പ് അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നായിട്ട് എടുക്കേണ്ട ഇതിൽ നമുക്ക് അവിടെ കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഗരം മസാല പൊടിച്ചതും ഒക്കെ നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഏലക്ക പൊടിച്ചത് അങ്ങനെയൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ അതും ഇവിടെ എല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇത്. ഞാൻ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ 16 ബോട്ടിലുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു സമൂസയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സമൂസൻ്റെ ലീഫാണിത്. പിന്നെ ഇതിന് വേണ്ടത് ഇതാ അൽമറായിൻ്റെ ക്രീം ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ആണെങ്കിലും ക്രീം ചീസ് എടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ലീഫ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു ക്രീം ചീസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്തിട്ട് നമ്മൾ സാധാ സമൂസൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മൾ മടക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ സമൂസയായിട്ട് നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഈ ചീസ് നമ്മൾ ഓയിലിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ നമുക്ക് പുറത്തേക്ക് വരാത്ത രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. ഇനി നമ്മൾ ചൂടുള്ള എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ചീസാണ്, അപ്പോൾ ക്രീം ചീസാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എണ്ണയിൽ കിടന്ന് പൊട്ടിത്തെറിക്കും കേട്ടോ. അത് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. കാരണം ഈ ഒരു ലീഫ് ഒന്ന് ഫ്രൈ ആയാൽ മാത്രം മതി. അപ്പോഴത്തേന് നമ്മുടെ ക്രീം ചീസും ചൂടായിട്ടുണ്ടാവുമല്ലോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്. കഴിക്കുന്ന സമയത്ത് ആ ചീസ് ഇങ്ങനെ വായിൽ വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തതായിട്ട് അടിപൊളി റെസിപ്പി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ടിൽ ദെൻ ബൈ ബൈ.